കാരശ്ശേരി കൊടിയത്തൂർ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കോട്ടമൊഴി പാലം അപകട ഭീഷണി ഉയർത്തുന്നതായി നാട്ടുകാരുടെ പരാതി. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കുൾപ്പെടെ വിദ്യാർത്ഥികളും നിരവധി വാഹനങ്ങളും കടന്നുപോകുന്ന പാലം പുതുക്കി പണിയണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കാരശ്ശേരി കൊടിയത്തൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കോട്ടമൊഴി പാലമാണ് വീണ്ടും അപകട ഭീഷണി ഉയർത്തുന്നതായി നാട്ടുകാർ പരാതിപ്പെടുന്നത്. കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുൻപുണ്ടായ പ്രളയത്തിൽ പാലത്തിൻ്റെ സംരക്ഷണ ഭിത്തി തകരുകയും അപ്രോച്ച് റോഡിൽ വലിയ ഗർത്തം രൂപപ്പെടുകയും ചെയ്തിരുന്നു. തുടർന്ന് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ സ്ഥലം സന്ദർശിക്കുകയും ലക്ഷങ്ങൾ ചിലവഴിച്ച് സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് പാലം താൽക്കാലികമായി സുരക്ഷിതമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വീണ്ടും പാലത്തിൻ്റെ കൊടിയത്തൂർ ഭാഗത്തുള്ള അപ്രോച്ച് റോഡിൽ വിള്ളൽ വീഴുകയും റോഡിൽ വലിയ കുഴി രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. താൽക്കാലികമായി നിർമ്മിച്ച സംരക്ഷണ ഭിത്തി തകർന്നിട്ടുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കുൾപ്പെടെ അനേകം വിദ്യാർത്ഥികളും ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങളും ഇതുവഴി നിരന്തരം കടന്നു പോകുന്നുണ്ടെന്നും ഇത് വലിയ അപകട ഭീഷണി ഉയർത്തുന്നതായും നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ കുറച്ച് മുമ്പുള്ള അതിൻ്റെ പ്രളയത്തിൽ പാലത്തിൻ്റെ ഒരു ഭാഗം സൈഡ് ഇരുന്ന് പോകുകയുണ്ടായ സംവിധാനം ഉണ്ടായത്. അതിന് നാട്ടുകാരുടെ ഒരാവശ്യം എന്ന് പറഞ്ഞാൽ, ഈ പാലം ചെറിയ പാലമായതുകൊണ്ട് പുതിയ പാലം ഉണ്ടാക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. താൽക്കാലികമായിട്ട് 1,200,000 രൂപ ഇതിന് ചെലവഴിച്ച് ഊരാളിങ്ങൽ ലേബർ സൊസൈറ്റിയാണ് എടുത്തതെന്ന് എൻ്റെ ബലമായ സംശയം. അങ്ങനെ കല്ലുകൾ പാക്ക് ചെയ്ത് അതിനെ പാലത്തിനെ ഒരു ടൈറ്റാക്കി വെച്ച ഒരു സംവിധാനമാണ് ഉണ്ടായത്. ഈ പ്രാവശ്യം ചെറിയ വെള്ളം വന്നിട്ടേ ഉള്ളൂ. അതുപോലെ തന്നെ ആ ഭാഗങ്ങൾ ഇരുന്ന് ഇപ്പോൾ യാത്രക്കാർക്കും ബസ്സുകൾക്കും സ്കൂളിൽ ഒരു 10-15 സ്കൂൾ ബസ്സുകൾ സ്കൂളുള്ള ബസ്സുകൾ ഇതിൽ പോകുന്നുണ്ട്. അതുകൊണ്ട് എളമരം പാലം ഉദ്ഘാടനം ഇതുകൊണ്ട് കണ്ടമാനം ജാസ്തി വണ്ടികളാണ് ഇതുവഴി കടന്നു പോകുന്നത്. ഏത് സമയവും അപകടം കാത്തു നിൽക്കുന്ന ഒരു പാലമാണിത്. പാലത്തിൻ്റെ കോൺക്രീറ്റ് സ്ലാബുകളുടെ കമ്പികൾ പുറത്ത് കാണുന്ന അവസ്ഥയിലുമാണ്. വലിയ അപകടങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപായി പാലം പുതുക്കിപ്പണിയണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ന്യൂസ് ബ്യൂറോ മുക്കം.